Hello dears, welcome to Carmeli Kasaragod. In this video, we are going to deal with Standard 4 EVS Chapter 4 Wonder World of Birds. പക്ഷികളുടെ കൗതുക ലോകം എന്ന പാഠത്തിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിനോടൊപ്പം അതിൻ്റെ യൂണിറ്റ് ടെസ്റ്റും മുഴുവൻ പാഠത്തിൻ്റെ വിശദീകരണവുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നെയിം എനി 2 flightless birds. പറക്കാൻ കഴിവില്ലാത്ത ഏതെങ്കിലും 2 പക്ഷികളുടെ പേരെഴുതുക. ലെറ്റ്സ് സീ വൈ കാൺട്ട് ദേ ഫ്ലൈ. Flightless birds are birds that have lost the ability to fly through evolution. The muscles needed for the movement of the wings have less strength. Flying birds have hollow bones and young skeletons, but flightless birds have strong skeletons and bones. Some have legs as strong as an ostrich. Some of them have legs which help them to swim. Flightless birds are mainly found on islands and uninhabited areas. പരിണാമത്തിലൂടെ പറക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ട പക്ഷികളാണ് പറക്കാത്ത പക്ഷികൾ. അതിനർത്ഥം അവ പണ്ട് പറക്കുമായിരുന്നു. ആ പറക്കാനുള്ള ആ കഴിവ് ഉപയോഗിക്കാതെ പരിണാമത്തിലൂടെ എവല്യൂഷൻ, കൂട്ടുകാർ ഇതൊക്കെ ഉയർന്ന ക്ലാസ്സുകളിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പോൾ അങ്ങനെ പറക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ട പക്ഷികളെയാണ് നമ്മൾ പറക്കാത്ത പക്ഷികൾ എന്ന് പറയുന്നത്. ഇവയുടെ ചിറകിലുള്ള അസ്ഥികൾ ചെറുതായിരിക്കും. ചിറകുകളുടെ ചലനത്തിന് ആവശ്യമായ പേശികൾക്ക് ബലം കുറവായിരിക്കും. അതുകൊണ്ട് ഇവയ്ക്ക് പറക്കാൻ സാധിക്കില്ല. പറക്കുന്ന പക്ഷികൾക്ക് പൊള്ളയായ എല്ലുകളും ഇളം അസ്ഥികൂടവുമായിരിക്കും ഉണ്ടാവുക. കാരണം ഒരുപാട് വെയിറ്റ് ഉണ്ടെങ്കിൽ അവയ്ക്ക് പറക്കാൻ സാധിക്കില്ല. എന്നാൽ പറക്കാൻ കഴിയാത്ത പക്ഷികൾക്ക് ബലമേറിയ അസ്ഥികൂടവും എല്ലുകളുമാണുള്ളത്. ഒട്ടക പക്ഷിയെ പോലെ ചിലരുടെ കാലുകൾ ബലമേറിയതാണ്. ചില പക്ഷികളുടെ കാലുകളാവട്ടെ അതിന് നീന്താൻ സഹായിക്കുന്ന രീതിയിലുള്ളതാണ്. ദ്വീപുകളിലും ആൾപ്പാർപ്പില്ലാത്ത സ്ഥലങ്ങളിലുമാണ് പ്രധാനമായും പറക്കാൻ കഴിയാത്ത പക്ഷികളെ കാണാൻ സാധിക്കുന്നത്. Okay, so let's come back to the question. Which are the flightless birds? Give 2 examples. Ostrich, ഒട്ടക പക്ഷി, എമു, പെൻഗ്വിൻ, കിവി, ഡോഡോ പക്ഷി. ഇവയ്ക്കൊന്നും പറക്കാനുള്ള കഴിവില്ല. They are flightless birds. Moving on to the next question. Name a bird that does not build a nest or look after its young ones. സ്വന്തമായി കൂട് നിർമ്മിക്കാത്ത, സ്വന്തം കുഞ്ഞുങ്ങളെ പരിപാലിക്കാത്ത ആ ഒരു പക്ഷിയുടെ പേരെഴുതുക. നിങ്ങൾക്കറിയുന്ന പക്ഷിയാണ് അല്ലേ? എല്ലാവർക്കും അറിയാം ഇതിൻ്റെ ഉത്തരം കുയിൽ, കുക്കു. ഓക്കെ, ഇറ്റ് ഡസൻ ലുക്ക് ആഫ്റ്റർ ഇറ്റ്സ് യങ് വൺസ്. കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന കുയിലിനെ കുറിച്ച് നമ്മൾ ചെറുപ്പത്തിലേ കേൾക്കുന്നുണ്ട്. ഡു യു റിമെമ്പർ ദിസ് ബോക്സ് ഇൻ ടെക്സ്റ്റ് ബുക്ക്? ദോസ് ഹു ഡു നോട്ട് ബിൽഡ് നെസ്റ്റ്. ദ കുക്കു ഡസ് നോട്ട് ബിൽഡ് എ നെസ്റ്റ് ഓർ ലുക്ക് ആഫ്റ്റർ ഇറ്റ്സ് യങ് വൺസ്. ഇറ്റ് ലേസ് എഗ്സ് ഇൻ ദ ക്രോസ് നെസ്റ്റ്. Many birds do not have the habit of building nests. Some birds lay eggs in nests left by other birds. മറ്റ് പക്ഷികൾ അവിടെ ബാക്കി വെച്ചിട്ട് പോകുന്ന കൂടുകളിലാണ് ചില പക്ഷികൾ മുട്ടയിടാറുള്ളത്. ചിലർക്ക് കൂടുണ്ടാക്കാനുള്ള ആ ഒരു ശീലം ഇല്ലാത്ത പക്ഷികളും ഉണ്ട്. അതിനൊരു ഉദാഹരണം നമ്മൾ ഈ വീഡിയോയുടെ അവസാനം പഠിക്കും. ഹോൺബിൽ, വേഴാമ്പൽ. വുഡ്പെക്കർ ഉപേക്ഷിച്ച് പോകുന്ന കൂട്ടിലാണ് ഹോൺബിൽ, വേഴാമ്പൽ മുട്ടയിടാറുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ സ്റ്റേറ്റ് ബേർഡ് ഓഫ് കേരള. കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷി. ദ ഗ്രേറ്റ് ഹോൺബിൽ, മലമുഴക്കി വേഴാമ്പൽ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വിച്ച് ഈസ് ദ ഫസ്റ്റ് ബേർഡ് സാങ്ച്വറി ഇൻ കേരള? കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏത്? ഡു യു നോ ദ ആൻസർ? യെസ്, ഇറ്റ്സ് തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി ഇൻ എറണാകുളം ഡിസ്ട്രിക്റ്റ്. തട്ടേക്കാട് പക്ഷി സങ്കേതം എറണാകുളം ജില്ലയിലെ തട്ടേക്കാട് പക്ഷി സങ്കേതമാണ് കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് മൈഗ്രേറ്ററി ബേർഡ് സ്പീഷീസ് ട്രാവൽ ദ ലോങ്ങസ്റ്റ്? ഒരുപാട് ദൂരം താണ്ടി യാത്ര ചെയ്യുന്ന മൈഗ്രേറ്ററി ബേർഡ്, ദേശാടന പക്ഷി ഏതാണ്? ആ പക്ഷിയുടെ പേരെന്താണ്? ഏതാ കൂട്ടുകാരെ? യെസ്, ഇറ്റ്സ് ആർട്ടിക് ടേൺ. Arctic terns are the longest migrating bird species, covering a distance of about 17,600 kilometers. They are used to guide the sun during the day and the stars at night. പകൽ സമയത്ത് സൂര്യൻ്റെ വെളിച്ചത്തിലും രാത്രി സമയത്ത് നക്ഷത്രങ്ങളുടെ വെളിച്ചത്തിലുമാണ് ഇവ സഞ്ചരിക്കാറ്.
Moving on to the next question. Which day is observed as National Bird Watching Day? ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നതെന്ന്. You know the answer? It's November 12, birth anniversary of Dr. Salim Ali. He's a famous Indian ornithologist. What do you mean by ornithology? We will discuss. There is a question. It's the study of birds. Just remember. Related to this question, next question. Who is known as the bird man of India? ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഇറ്റ്സ് നൺ അതർ ദാൻ ഡോക്ടർ സാലിം അലി. ഹീസ് നോൺ ആസ് ബേർഡ് മാൻ ഓഫ് ഇന്ത്യ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വിച്ച് എമംഗ് ദ ഫോളോയിങ് ഈസ് നോട്ട് ആൻ അഡാപ്റ്റേഷൻ ഓഫ് ബേർഡ്സ്? 4 അഡാപ്റ്റേഷൻസ് തന്നിട്ടുണ്ട്. അതിൽ പക്ഷികളുടെ അഡാപ്റ്റേഷൻ അല്ലാത്തത് ഏത്? പക്ഷികളുടെ അനുകൂലം അല്ലാത്തതാണ് കണ്ടുപിടിക്കേണ്ടത്. ക്ലോസ് ടു ക്യാച്ച് പ്രേ, ഇറ്റ്സ് അഡാപ്റ്റേഷൻ ഓഫ് ബേർഡ്സ്. Change the body color with the situation. Hard and strong beaks. Feathery covering for the body. ഏതാ കൂട്ടുകാരെ ഇതിനകത്ത് ബേർഡ്സിൻ്റെ അല്ലാത്ത അഡാപ്റ്റേഷൻ? യെസ്, ഇറ്റ്സ് ചേഞ്ച് ദ ബോഡി കളർ വിത്ത് ദ സിറ്റുവേഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വൈ ഡു സം ബേർഡ്സ് മൈഗ്രേറ്റ്? നെയിം എനി 2 മൈഗ്രേറ്ററി ബേർഡ്സ്. എന്തുകൊണ്ടാണ് ചില പക്ഷികൾ മാത്രം ദേശാടനം നടത്തുന്നത്? ഏതെങ്കിലും 2 ദേശാടന പക്ഷികളുടെ പേര് പറയുക. ഫസ്റ്റ് ഓഫ് ഓൾ, ഹൂ ആർ മൈഗ്രേറ്ററി ബേർഡ്സ്? സം ബേർഡ്സ് കം ഫ്രം ഫാർ ഓഫ് പ്ലേസസ് ഇൻ സർട്ടൻ സീസൺസ്, ബട്ട് ദേ റിട്ടേൺ ബിഫോർ ദ മൺസൂൺ ഇൻ അവർ കൺട്രി. ദേ ആർ നോൺ ആസ് മൈഗ്രേറ്ററി ബേർഡ്സ്. They move from one place to another for food, reproduction, to overcome bad weather. Okay, now examples for migratory birds: golden oriole, that is മഞ്ഞക്കിളി, നാഗമോഹൻസ്, tailed birds, sand dunes, yellow parrots. These are examples for migratory birds. എന്തിനൊക്കെ വേണ്ടിയാണ് ഇവ ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരുന്നത്? ഒന്നാമത് ഭക്ഷണം തേടി, അല്ലേ? അവയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണം തേടിയാണ് ദൂരസ്ഥലങ്ങളിൽ നിന്നും ഇവ നമ്മുടെ നാട്ടിൽ വിരുന്നുകാരായിട്ട് എത്തുന്നത്. രണ്ടാമത്തെ കാര്യം പ്രജനനം, എന്നുവെച്ചാൽ റീപ്രൊഡക്ഷൻ, അല്ലേ? യങ്ങർ വൺസിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, മുട്ടയിടാനൊക്കെ ആയിട്ട്. പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന് രക്ഷ നേടലാണ് മൂന്നാമത്തെ കാര്യം, അല്ലേ? പ്രതികൂല ബാഡ് വെതർ വരുന്ന സമയത്ത് അവിടെ നിന്ന് മാറി നല്ല കാലാവസ്ഥയുള്ള ഒരു സ്ഥലത്തേക്ക് മാറിപ്പോകുന്നു. അപ്പോൾ ഇതാണ് ദേശാടന പക്ഷികളുടെ 3 ലക്ഷ്യങ്ങൾ. ഇനി ഇങ്ങനെ ഈ 3 കാര്യങ്ങൾക്കായിട്ട് ചില ഇനം പക്ഷികൾ കൂട്ടത്തോടെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക്, അതായത് ദൂരദേശത്തേക്കും അവിടെ നിന്ന് തിരിച്ചും സഞ്ചരിക്കും. മൺസൂൺ, അതായത് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഇവ തിരിച്ചു പോവുകയും ചെയ്യും. ഇത്തരം പക്ഷികളാണ് ദേശാടന പക്ഷികൾ. ഉദാഹരണം: നാഗമോഹൻ, വാലുകുലുക്കി പക്ഷി, മണൽ പുള്ളുകൾ, മഞ്ഞക്കിളി. ലെറ്റ്സ് ലുക്ക് അറ്റ് ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വാട്ട് ആർ ദ ബെനിഫിറ്റ്സ് ഓഫ് ബേർഡ്സ് ടു ദ എൻവിറോൺമെൻറ്റ്? പക്ഷികളെ കൊണ്ട് പരിസ്ഥിതിക്കുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? ഫസ്റ്റ് വൺ, ദ ബേർഡ്സ് മേക്ക് അവർ എൻവിറോൺമെൻറ്റ് മോർ അട്രാക്റ്റീവ് ആൻഡ് ബ്യൂട്ടിഫുൾ. പക്ഷികൾ നമ്മുടെ ചുറ്റുപാടിനെ മനോഹരമാക്കുന്നു. ഇനി പ്രേയിങ് ബേർഡ്സ് ലൈക്ക്, ഇര പിടിക്കുന്ന പക്ഷികളായിട്ടുള്ള ഔൾ ആൻഡ് ഈഗിൾ പ്രിവെൻറ്റ് ദ ഇൻക്രീസ് ഓഫ് റാറ്റ്സ്. മൂങ്ങയും പരുന്തും പോലുള്ള ഇരപിടിയന്മാർ എലികൾ പെരുകുന്നത് തടയുന്നു. പിന്നെയോ വിത്ത് വിതരണത്തിനും പരാഗണത്തിനും സസ്യങ്ങളെ സഹായിക്കുന്നു. ആര്? പക്ഷികൾ. ഹെൽപ്പ് ഇൻ സീഡ് ഡിസ്പേഴ്സൽ ആൻഡ് പോളിനേഷൻ. നെക്സ്റ്റ് വൺ, ദേ പ്രിവെൻറ്റ് ദ മൾട്ടിപ്ലിക്കേഷൻ ഓഫ് പെസ്റ്റ്സ്. കീടങ്ങളെ നിയന്ത്രിക്കുവാനും ഈ പക്ഷികൾ സഹായിക്കുന്നുണ്ട്. കാക്കയും കോഴിയും പോലെയുള്ള പക്ഷികൾ നമ്മുടെ പരിസരം വൃത്തിയാക്കാൻ സഹായിക്കുന്നു. നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച ഒരു പാട്ടുണ്ട്: കൂരിരുട്ടിൻ്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിന് ഉറ്റ തോഴി, ചീത്തകൾ കൊത്തി വലിച്ചിടലും ഏറ്റവും വൃത്തി വെടിപ്പെഴുന്നോൾ. അല്ലേ? കാക്കയും കോഴിയൊക്കെ എന്ത് ചെയ്യും? നമ്മുടെ പരിസരത്തുള്ള വേസ്റ്റ്, ചീത്ത മാലിന്യങ്ങളൊക്കെ വൃത്തിയാക്കാൻ സഹായിക്കുന്നു. ബേർഡ്സ് ലൈക്ക് ക്രോസ് ആൻഡ് ഹെൻസ് ഹെൽപ്പ് us ബൈ കീപ്പിംഗ് അവർ സറൗണ്ടിങ്സ് ക്ലീൻ. അടുത്തത് നോക്കാം. പല പക്ഷികളെയും അവയുടെ മുട്ടയെയും നാം ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. മെനി ബേർഡ്സ് ആൻഡ് ദെയർ എഗ്സ് ആർ യൂസ്ഡ് ആസ് ഫുഡ് ബൈ അസ്. പിന്നെ അലങ്കാരത്തിന് വേണ്ടി വളർത്തുന്നു. വി ഓൾസോ റിയർ ബേർഡ്സ്, വളർത്തുന്നു ഇൻ ഓർഡർ ടു എൻഹാൻസ് എസ്തെറ്റിക് ബ്യൂട്ടി, ഒരു അലങ്കാരത്തിന്. നെക്സ്റ്റ് വൺ, മെയിൻറ്റെയിൻസ് ദ ബാലൻസ് ഓഫ് നേച്ചർ. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുവാനും പക്ഷികൾ പരിസ്ഥിതിയെ സഹായിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പക്ഷികളെ കൊണ്ട് പരിസ്ഥിതിക്കുള്ള ഗുണങ്ങൾ.
Next question. The number of birds that are beneficial to the environment is decreasing. What could be the reason for it? അല്ലേ, പരിസ്ഥിതിക്ക് പ്രയോജനകരമായിട്ടുള്ള പക്ഷികളുടെ എണ്ണത്തിൽ വലിയ കുറവ് ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്. എന്തായിരിക്കും അതിന് കാരണം? ഫസ്റ്റ് വൺ, ഇൻക്രീസ്ഡ് യൂസ് ഓഫ് പെസ്റ്റിസൈഡ്സ്. കീടനാശിനികളുടെ വർദ്ധിച്ച പ്രയോഗം. ഒരുപാട് കീടനാശിനി ഉപയോഗിക്കുന്നത് എന്താണ്? നമ്മുടെ പക്ഷികൾക്ക് ദോഷകരമാണ്. വേട്ടയാടൽ, അല്ലേ, ഒരു രസത്തിന് വേണ്ടിയിട്ട് ഹണ്ടിങ് ആൻഡ് പോച്ചിങ്. ജസ്റ്റ് ഫോർ എ ടൈം പാസ് സം പീപ്പിൾ ഹണ്ട് ബേർഡ്സ്. ദിസ് ഓൾസോ ലീഡ്സ് ടു ദ ഡിക്രീസ് ഓഫ് ബേർഡ്സ് ഇൻ അവർ എൻവിറോൺമെൻറ്റ്. ഇനി മലിനീകരണം ഒരു വലിയ റീസണാണ്, പൊല്യൂഷൻ. ദെൻ ഭക്ഷണത്തിനായുള്ള ഉപയോഗം, ബീയിങ് യൂസ്ഡ് ആസ് ഫുഡ്. നമ്മൾ പക്ഷികളെ തിന്നാൻ ഉപയോഗിക്കുമ്പോൾ അങ്ങനെയും പക്ഷികൾ ക്രമാതീതമായിട്ട് കുറയുന്നുണ്ട്. ദെൻ വനനശീകരണം, ഡീഫോറസ്റ്റേഷൻ. മരത്തിൻ്റെ ചില്ലകളിലൊക്കെയാണ് ഇവ എന്ത് ചെയ്യുന്നത്? കൂടൊരുക്കുന്നത്, അല്ലേ, പ്രധാനമായിട്ടും. അപ്പോൾ മരങ്ങളില്ലാതാവുന്നതോടുകൂടി അവയുടെ ആവാസ വ്യവസ്ഥ തകിടം മറിയുകയാണ്. ലൈക്ക് വൈസ് പക്ഷികളുടെ എണ്ണത്തിൽ കുറവ് വരുന്നു. പിന്നെ കാട്ടുതീ, ഇറ്റ്സ് ഓൾസോ എ റീസൺ ഫോർ ഡിക്രീസിങ് ദ നമ്പർ ഓഫ് ബേർഡ്സ്. കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ, ക്ലൈമാറ്റിക് ചേഞ്ചസ്, ദാറ്റ് ഓൾസോ ഇസ് എ റീസൺ. ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യതക്കുറവ്. എന്താണ് ഈ പക്ഷികൾ മെയിനായിട്ട് കഴിക്കുന്നത്? ഭക്ഷ്യധാന്യങ്ങൾ, അല്ലേ, ഫുഡ് ഗ്രെയിൻസ് ആണ്. സോ ലാക്ക് ഓഫ് അവൈലബിലിറ്റി ഓഫ് ഫുഡ് ഗ്രെയിൻസ് ഓൾസോ ഇസ് എ റീസൺ ഫോർ ദ ഡിക്രീസ് ഇൻ നമ്പർ ഓഫ് ബേർഡ്സ്. ഇനി ടെലഫോൺ ടവറുകളുടെയും കാറ്റാടി യന്ത്രങ്ങളുടെയും എണ്ണത്തിലെ വർധനവ്. ഇതിൻ്റെയൊക്കെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ ഈ പക്ഷികൾ ചത്തുപോകും. അപ്പോൾ ആ ഒരു കാര്യവും എന്താണ്? പക്ഷികളുടെ എണ്ണം കുറയുന്നതിലെ ഒരു മുഖ്യ കാരണം തന്നെയാണ്. The recent increase in cell phone towers and windmills. Let's look at the next question. Tabulate the following birds according to their nesting habits. Crow, myna, pigeon, kingfisher, woodpecker, house sparrow, hornbill. ഇവയുടെ കൂടുണ്ടാക്കുന്ന രീതി അനുസരിച്ച്, എവിടെയാണോ ഇത് കൂടുണ്ടാക്കുന്നത് അതിനനുസരിച്ച് ഇവയെ പട്ടികപ്പെടുത്തുക. ട്രീ ബ്രാഞ്ചസ്, മരത്തിൻ്റെ ചില്ലകളിലാണ് ക്രോ, കാക്ക കൂടുവെക്കുന്നത്. ട്രീ ഹോളോസ്, മരപ്പൊത്തുകളിലാണ് മൈന കൂടൊരുക്കുന്നത്. പീജിയൺ ഓൺ ദ ബിൽഡിങ്സ്, നമുക്ക് കാണാം ഈ പ്രാവുകൾ ബിൽഡിങ്സിൻ്റെ അവിടെയൊക്കെ വന്നിട്ട് അതിൻ്റെ ആ ഒരു ചെറിയ വെൻറ്റിലേറ്ററിൻ്റെ അവിടെയൊക്കെ വന്നിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെയൊക്കെയാണ് പീജിയൺസ്, പ്രാവുകൾ കൂടുതലായിട്ടും കൂടൊരുക്കുന്നത്. കിങ് ഫിഷർ, പിറ്റ്സ് ഇൻ ദ ഗ്രൗണ്ട്, മണ്ണിൽ ചെറിയ കുഴികൾ ഉണ്ടാക്കിയിട്ട് അവിടെയാണ് കൂടൊരുക്കുന്നത്. വുഡ് പെക്കർ, ഹോൾസ് ഓഫ് ദ ട്രീ ട്രങ്ക്സ്, മരക്കൊമ്പുകളുടെ ചെറിയ ഹോൾസിലാണ് വുഡ് പെക്കർ കൂട് നിർമ്മിക്കുന്നത്. ദെൻ വാട്ട് അബൌട്ട് ഹൗസ് സ്പാരോസ്? ഇൻ ഹോൾസ് ഓഫ് മാൻ മെയ്ഡ് സ്ട്രക്ചേഴ്സ് ജസ്റ്റ് ലൈക്ക് എ പീജിയൺ. ഹോൺബിൽ യൂസസ് ദ നെസ്റ്റ് ലെഫ്റ്റ് ബൈ വുഡ് പെക്കേഴ്സ്, അതായത് ഹോൾസ് ഓഫ് ട്രീ ട്രങ്ക്സ്. നമ്മൾ കുയിലിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലേ, കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന കുയിൽ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു ചില പക്ഷികൾക്ക് കൂട് ഒരുക്കാനുള്ള ആ ഒരു ശീലം ഇല്ല. മറ്റുള്ളവർ ഉപേക്ഷിച്ച് പോയ കൂടുകളിലായിരിക്കും ഇവരും മുട്ടയിടുന്നത്. അങ്ങനെയുള്ള ഒരു പക്ഷിയാണ് ഹോൺബിൽ. യൂസസ് ദ നെസ്റ്റ് ലെഫ്റ്റ് ബൈ വുഡ് പെക്കർ. അത് എവിടെയാണ് കൂടൊരുക്കുന്നത്? മരപ്പൊത്തിൽ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഹൗ മെനി കൈൻഡ്സ് ഓഫ് ബേർഡ്സ് ആർ അറൗണ്ട് അസ്? പാരറ്റ്, ഹമ്മിങ് ബേർഡ്, വുഡ് പെക്കർ, ക്രെയിൻ, ഡക്ക്. വാട്ട് ആർ ദ സ്പെഷ്യൽ ഫിസിക്കൽ ഫീച്ചേഴ്സ് ഓഫ് ദ ഗിവൺ ബേർഡ്സ് which enable them to move and catch prey? Write the physical features of any three birds. നമ്മുടെ ചുറ്റുപാടും ഒരുപാട് പക്ഷികളുണ്ടല്ലേ, ഡിഫറെൻറ്റ് സൈസസിലും ഡിഫറെൻറ്റ് കളേഴ്സിലും ഒരുപാട് പ്രത്യേകതകൾ, ശാരീരിക പ്രത്യേകതകളുള്ള ഒരുപാട് പക്ഷികൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഇവയ്ക്ക് ചലിക്കാനും പറക്കാനും ഇരയെ പിടിക്കാനും ഒക്കെ എന്തൊക്കെ ശാരീരിക സവിശേഷതകളാണുള്ളത്? അങ്ങനെയുള്ള ഏതെങ്കിലും 3 പക്ഷികളുടെ ഫിസിക്കൽ ഫീച്ചേഴ്സ് എഴുതാനാണ് ചോദ്യം. ലെറ്റ്സ് സീ. വെള്ളത്തിലിറങ്ങി ഇര തേടുന്ന പക്ഷികൾക്ക് നീളമേറിയ കാലുകളും കൊക്കുകളും ഉണ്ട്. ഉദാഹരണം കൊറ്റി. ദ വാട്ടർ വാഡിങ് ബേർഡ്സ് ഹാവ് ലോങ് ലെഗ്സ് ആൻഡ് ബീക്സ്. എക്സാമ്പിൾ ക്രെയിൻ, അല്ലേ, ദാറ്റ്സ് ആൻ അഡാപ്റ്റേഷൻ. അതൊരു ഫിസിക്കൽ ഫീച്ചറാണ്. വെള്ളത്തിലിറങ്ങി ഇര തേടുന്ന പക്ഷികൾക്ക് നീണ്ട കാലുകളും നീണ്ട കൊക്കുകളും ഉണ്ട്. ലോങ് ലെഗ്സ് ആൻഡ് ലോങ് ബീക്സ്. എക്സാമ്പിൾ ക്രെയിൻ. നെക്സ്റ്റ് വൺ, birds that can suck nectar from the flowers have long and curved beaks. Example, hummingbird.
തേൻകുരുവി അല്ലേ, പറന്ന് നിന്നുകൊണ്ട് പൂക്കളിലെ തേൻ കുടിക്കാൻ സാധിക്കുന്ന പക്ഷികൾ. അവയ്ക്ക് എന്തുണ്ട്? നീണ്ട് വളഞ്ഞ ചുണ്ട്. അതിനൊരു ഉദാഹരണമാണ് തേൻകുരുവി അല്ലേ. അപ്പോൾ നിന്നുകൊണ്ട് തേൻ കുടിക്കണം, അപ്പോൾ അതിന് നല്ല നീളവും വേണം അതിൻ്റെ ചുണ്ടിന്. അതുപോലെ തന്നെ അത് വളഞ്ഞതാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റുള്ളൂ. അതിനനുസരിച്ചുള്ള ശാരീരിക സവിശേഷത അങ്ങനെയുള്ള പക്ഷികൾക്കുണ്ട്. അങ്ങനെ ഒരു പക്ഷിക്ക് എക്സാമ്പിളാണ് തേൻകുരുവി അഥവാ ഹമ്മിങ് ബേർഡ്. നെക്സ്റ്റ് വൺ, there are birds that have curved and sharp beaks to help them eat fruits while perching on the branches of trees. Example, parrot. മരക്കൊമ്പിലിരുന്ന് പഴങ്ങളും മറ്റും കൊത്തി തിന്നാൻ വളഞ്ഞതും കൂർത്തതുമായ ചുണ്ട്. നമ്മൾ പൂവിൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞതുപോലെ അതുപോലെ മരക്കൊമ്പിലിരുന്ന് പഴങ്ങളും മറ്റും കൊത്തി തിന്നണമെങ്കിൽ വളഞ്ഞതും കൂർത്തതുമായിട്ടുള്ള ചുണ്ട് വേണം. അങ്ങനെയുള്ള ഒരു അനുകൂലനമുള്ള ഒരു പക്ഷിക്ക് ഉദാഹരണമാണ് തത്ത. ഇനി വളരെ ഉയരത്തിൽ പറക്കുന്ന പക്ഷികളുടെ ചിറകുകൾ നീളം കൂടിയവയും കണ്ണുകൾ കാഴ്ചശക്തി ഏറിയതുമായിരിക്കണം. ഉദാഹരണം പരുന്ത് അല്ലേ. ബേർഡ്സ് ദാറ്റ് ഫ്ലൈ വെരി ഹൈ ഇൻ ദ എയർ ഹാവ് ലോങ്ങർ വിങ്സ്, ലാർജ് സ്ട്രോങ് വിങ്സ് ആൻഡ് ഷാർപ്പ് വിഷൻ, കീൻ വിഷൻ. നല്ല കാഴ്ചശക്തി ഉണ്ടെങ്കിലേ ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷികൾക്ക് താഴെ പെട്ടെന്ന് വരാനും അതിൻ്റെ ഇര കോഴിക്കുഞ്ഞിനെയാണെങ്കിൽ കോഴിക്കുഞ്ഞിനെ റാഞ്ചിക്കൊണ്ട് പോകണമെങ്കിലും എന്ത് വേണം? നല്ല ഷാർപ്പ് ആൻഡ് കീൻ ഐസൈറ്റ് വേണം. സോ അതിനൊരു എക്സാമ്പിളാണ് ഈഗിൾ. നൗ ലെറ്റ്സ് സീ ഫിസിക്കൽ ഫീച്ചേഴ്സ് ഓഫ് സം ബേർഡ്സ്. വാൾകൊക്ക്, കേർല്യൂ. ഇതിൻ്റെ ശാരീരിക പ്രത്യേകതകൾ എന്താണ്? നീണ്ട് വളഞ്ഞ കൊക്കുകളാണ്. ലോങ് ആൻഡ് ഡൗൺ കർവ്ഡ് ബീക്ക്. ജലാശയ തീരങ്ങളിലെ മണൽ, ചെളി എന്നിവയിൽ നിന്ന് മാളങ്ങളിൽ ഓടി ഒളിക്കുന്ന ചെറു ജീവികളെ പോലും കൊക്കുപയോഗിച്ച് കൊത്തിയെടുക്കാൻ കഴിയുന്നു. ഇറ്റ്സ് ബീക്ക് ഹെൽപ്സ് ടു ക്യാച്ച് worms ആൻഡ് അതർ ഡീപ്പ് ബറോയിങ് പ്രേ ബിക്കോസ് ദിസ് ബേർഡ് ഹാസ് ലോങ് ആൻഡ് ഡൗൺ കർവ്ഡ് ബീക്ക്. അടുത്തത് തേൻകുരുവി, നമ്മളിപ്പോൾ പറഞ്ഞ ഹമ്മിങ് ബേർഡ്. പൂവിൽ നിന്ന് തേൻ നുകരുന്നത്. ചെറിയ കുഴലാകൃതിയിൽ നീണ്ടു വളഞ്ഞ കൊക്ക്, പൂവിൻ്റെ ഉള്ളിലേക്ക് കടത്താൻ പാകത്തിന് അല്ലേ. ലോങ്, നാരോ ആൻഡ് ട്യൂബ് ലൈക്ക് ബീക്ക്. അതായത് പൂക്കളിൽ നിന്ന് തേൻ കുടിക്കാൻ അനുയോജ്യമായിട്ടുള്ള കൊക്ക്. വായുവിൽ പറന്ന് നിൽക്കാനും കഴിയുന്നു. ഇറ്റ് ഹെൽപ്സ് ദം ടു ഫീഡ് ഓൺ നെക്ടർ ഫ്രം ഫ്ലവേഴ്സ്. ഇറ്റ് ക്യാൻ ഫ്ലൈ ആൻഡ് സ്റ്റാൻഡ് ഇൻ ദ എയർ ബിക്കോസ് ദേ ഹാവ് ലോങ്, നാരോ ആൻഡ് ട്യൂബ് ലൈക്ക് ബീക്ക്. നെക്സ്റ്റ് ബേർഡ്, വൈൽഡ് ഡക്ക്, കാട്ടുതാറാവ്. പറക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള ശരീരാകൃതി, നീണ്ട് പരന്ന ചിറകുകൾ, ബോഡി ഷേപ്പ് സ്യൂട്ടബിൾ ഫോർ ഫ്ലൈയിങ്, ലോങ് ഫ്ലാറ്റ് വിങ്സ്. ഇരുവശവുമുള്ള കൂർത്ത ശരീരാകൃതി വായുവിലൂടെ വേഗത്തിൽ നീങ്ങാൻ സഹായിക്കും. പറക്കുമ്പോൾ മാത്രം വിരിക്കാൻ കഴിയുന്ന ചിറകുകൾ. പറക്കുമ്പോൾ കാലുകൾ മടക്കി ഒതുക്കി വെക്കാൻ കഴിയുന്നു. ദീസ് ആർ ഓൾ അഡാപ്റ്റേഷൻസ് ഓഫ് ദിസ് വൈൽഡ് ഡക്ക്. ദ ഷാർപ്പ് ബോഡി ഷേപ്പ് on both sides allows it to move quickly through the air. Can spread wings while only flying. The legs can be folded down during flying. അല്ലേ, നല്ല സെറ്റപ്പാണ്. സോ ദിസ് ഈസ് കോൾഡ് അഡാപ്റ്റേഷൻ. ഇവയ്ക്ക് മാത്രമുള്ള ഫിസിക്കൽ ഫീച്ചറാണ് ഇത്. അത് ഏത് രീതിയിലാണോ അത് ഭക്ഷണം തേടുന്നത്, പറക്കുന്നത്, അതിനനുസരിച്ച് അതിൻ്റെ ശരീരത്തിലുള്ള പ്രത്യേകത. ദാറ്റ്സ് കോൾഡ് ഫിസിക്കൽ ഫീച്ചർ. നമ്മൾ പറഞ്ഞു ഡോക്ടർ സാലിം അലി ഈസ് എ ഫേമസ് ഓർണിത്തോളജിസ്റ്റ്. വാട്ട് യു മീൻ ബൈ ഓർണിത്തോളജി? ഇറ്റ്സ് എ സ്റ്റഡി ഓഫ് ബേർഡ്സ്. പക്ഷികളെക്കുറിച്ചുള്ള പഠനമാണ് ഓർണിത്തോളജി. അപ്പോൾ അത് ചെയ്യുന്ന ആളാണ് ഓർണിത്തോളജിസ്റ്റ്, പക്ഷികളെക്കുറിച്ച് പഠിക്കുന്ന ആൾ. നൗ ലെറ്റ്സ് ഗോ ത്രൂ സം ഫാക്ട്സ്. മൂങ്ങയും പരുന്തും എലികൾ പെരുകുന്നത് തടയുന്നു. ഔൾ ആൻഡ് ദ ഈഗിൾ പ്രിവെൻറ്റ് ദ ഇൻക്രീസ് ഓഫ് റാറ്റ്സ്. പിന്നോട്ട് പറക്കാൻ കഴിവുള്ള പക്ഷിയാണ് തേൻകുരുവി അല്ലേ. പൂവിൽ നിന്ന് തേൻ കുടിക്കുന്ന ആ തേൻകുരുവി, ഹമ്മിങ് ബേർഡ്. ദ ബേർഡ് ദാറ്റ് ക്യാൻ ഫ്ലൈ ബാക്ക്വേർഡ്സ് ഈസ് ഹമ്മിങ് ബേർഡ്. പുറകോട്ട് പറക്കാൻ കഴിവുള്ള പക്ഷി. ഓക്കെ, ഇനി ഏറ്റവും വലിയ കൂടൊരുക്കുന്ന പക്ഷിയാണ് വീവർ. ദ ബേർഡ് ദാറ്റ് ക്യാൻ ബിൽഡ് ദ ബിഗ്ഗസ്റ്റ് നെസ്റ്റ് ഈസ് വീവർ. പക്ഷികളുടെ പൊതു സവിശേഷതകൾ എന്തെല്ലാം? വാട്ട് ആർ ദ കോമൺ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബേർഡ്സ്? എൻ്റെ ശരീരത്തിൽ എന്തുണ്ട്? തൂവലുകളുണ്ട്. ദേ ഹാവ് ഫെദേഴ്സ് ഇൻ ദെയർ ബോഡി. പക്ഷികൾ മുട്ടയിടുന്ന ജീവികളാണ്. ബേർഡ്സ് ലേ എഗ്സ്. ദേ ഹാവ് വിങ്സ്, ടെയിൽ ആൻഡ് ബീക്ക്. ചിറകും വാലും കൊക്കും ഉണ്ട്. ഇറ്റ് ഈസ് ഈസി ടു ഐഡൻറ്റിഫൈ മെനി ബേർഡ്സ്
ഫ്രം ദെയർ സൗണ്ട്സ്. ശബ്ദം കൊണ്ട് പല പക്ഷികളെയും തിരിച്ചറിയാൻ പറ്റും. മോസ്റ്റ് ബേർഡ്സ് ക്യാൻ ഫ്ലൈ. അല്ലേ, മിക്ക പക്ഷികൾക്കും പറക്കാൻ സാധിക്കും. പക്ഷികൾക്ക് 2 കാലുകളുണ്ട്. ഇവ ഇര തേടാൻ സഹായകമാകുന്നു. ഹെൽപ്സ് ടു ക്യാച്ച് പ്രേ. ബേർഡ്സ് ബിൽഡ് നെസ്റ്റ്സ് ടു ലേ എഗ്സ്. മുട്ടയിടാൻ വേണ്ടിയിട്ട് പക്ഷികൾ കൂടുണ്ടാക്കുന്നു. പക്ഷികൾ ഇര തേടുന്നു. ബേർഡ്സ് പ്രേ ആൻഡ് ഫീഡ് ദ യങ് വൺസ്. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് തീറ്റ നൽകുന്നത്. ദേ ക്യാൻ പേർച്ച് ഓൺ ദ ബ്രാഞ്ചസ് ഓഫ് ട്രീസ് ആൻഡ് സ്ലീപ്പ്. അവർക്ക് മരക്കൊമ്പിലിരുന്ന് ഉറങ്ങാൻ സാധിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൈ ഡു ബേർഡ്സ് മേക്ക് നെസ്റ്റ്സ്? എന്തിനു വേണ്ടിയിട്ടാണ് പക്ഷികൾ കൂടുണ്ടാക്കുന്നത്? എന്തിനായിരിക്കും? മുട്ടയിടാനും കുഞ്ഞുങ്ങളെ പരിപാലിക്കുവാനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുവാനുമാണ് പക്ഷികൾ കൂടുണ്ടാക്കുന്നത്. ബേർഡ്സ് ബിൽഡ് നെസ്റ്റ്സ് ഇൻ ഓർഡർ ടു ലേ എഗ്സ്, ടു റിയർ ദ ചിക്സ്, അല്ലേ, കുഞ്ഞുങ്ങളെ വളർത്താൻ, ആൻഡ് ഫോർ പ്രൊട്ടക്റ്റിംഗ് ദംസെൽവ്സ് ഫ്രം എനിമീസ് ആൻഡ് ഫ്രം ചേഞ്ചസ് ഇൻ ദ ക്ലൈമറ്റ്. അടുത്തത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. കൂടുണ്ടാക്കാത്ത പക്ഷിയുണ്ടോ? അവൻ മുട്ടയിടുന്നത് എവിടെയാണ്? ഡു ഓൾ ബേർഡ്സ് മേക്ക് നെസ്റ്റ്സ്? ഇഫ് നോട്ട്, വേർ ഡു ദേ ലേ എഗ്സ്? സ്വന്തമായി കൂടുണ്ടാക്കാത്തതും കുഞ്ഞുങ്ങളെ വളർത്താത്തതുമായ ഒരു പക്ഷിയാണ് കുയിലെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. കാക്കയുടെ കൂട്ടിലാണ് കുയിൽ മുട്ടയിടുന്നത്. മറ്റ് പല പക്ഷികളും കൂടുണ്ടാക്കാറില്ല. അവ പക്ഷികൾ ഉപേക്ഷിച്ച് പോയ കൂട്ടിൽ മുട്ടയിടും. ഓക്കെ, ദർ ആർ ഓൾസോ എ ഫ്യൂ ബേർഡ്സ് വിച്ച് ഡു നോട്ട് മേക്ക് ദെയർ ഓൺ നെസ്റ്റ്സ്. ദേ യൂസ് നെസ്റ്റ്സ് അബാൻഡൻഡ് ബൈ, അബാൻഡൻഡ് എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ച് പോയ, ബൈ അതർ ബേർഡ്സ് ടു ലേ എഗ്സ്. എവിടെയെങ്കിലും മുട്ടയിട്ടാൽ പോരെ. അടുത്ത ചോദ്യം, ആഹാര സമ്പാദനത്തിന് പരുന്തിനെ സഹായിക്കുന്ന ശാരീരിക പ്രത്യേകതകൾ ഏതെല്ലാം? വാട്ട് ആർ ദ പെക്യുലാരിറ്റീസ് ഓഫ് ഈഗിൾ ദാറ്റ് ഹെൽപ്പ് ടു ക്യാച്ച് പ്രേ? മൂർച്ചയുള്ളതും ബലമേറിയതുമായ വളഞ്ഞ ചുണ്ട് ഉപയോഗിച്ച് ഇരയെ കീറി മുറിക്കാൻ സാധിക്കുന്നു. ഇറ്റ് ഹാസ് എ സ്ട്രോങ്, ഷാർപ്പ് ആൻഡ് ഹുക്ഡ് ബീക്ക് വിച്ച് ഹെൽപ്സ് ടു ടിയർ ദ ഫ്ലഷ് ഓഫ് പ്രേ. വളരെ ബലമുള്ള കാലുകളുണ്ട്. ഇറ്റ്സ് ലെഗ്സ് ആർ വെരി സ്ട്രോങ്. മറ്റെന്തൊക്കെ പ്രത്യേകതകളാണുള്ളത്? കാലിലെ നഖങ്ങൾ വളഞ്ഞതും മൂർച്ചയേറിയതുമാണ്. ഇതുപയോഗിച്ച് ഇരയെ തൂക്കിയെടുക്കാനും തൻ്റെ നിയന്ത്രണത്തിലാക്കാനും സാധിക്കുന്നു. ഇറ്റ് ഹാസ് ഷാർപ്പ് കേർവ്ഡ് ക്ലോസ്. ദേ ഹെൽപ്പ് ടു ഹോൾഡ് ദ പ്രേ ആൻഡ് കീപ്പ് ഇറ്റ് അണ്ടർ കൺട്രോൾ. ഓക്കെ, കോഴിക്കുഞ്ഞിനെയൊക്കെ റാഞ്ചിക്കൊണ്ട് പോകുന്ന ഒറ്റ റാഞ്ചലാണ്. നല്ല മൂർച്ചയേറിയ കാലുകളും നഖങ്ങളും ഇതിന് ഉണ്ട്. നീളമുള്ളതും ബലമേറിയതുമായ ചിറകുകൾ ഉപയോഗിച്ച് ഇരയുമായി വളരെ ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്നു. ഇറ്റ് ഹാസ് ലോങ് ആൻഡ് സ്ട്രോങ് വിങ്സ് ടു ഫ്ലൈ ഹൈ ക്യാരിയിങ് ദ പ്രേ. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഉയർന്ന കാഴ്ചശക്തി. ഉയർന്ന കാഴ്ചശക്തി ഉള്ളതിനാൽ വളരെ താഴെയുള്ള ഇരയെപ്പോലും അനായാസം കണ്ടെത്താൻ സാധിക്കുന്നു. ദേ ഹാവ് ഷാർപ്പ് ഐസൈറ്റ്. ഇറ്റ് ഹെൽപ്സ് ദം ടു സീ ദ പ്രേ ഈസിലി. കീൻ ഐസൈറ്റാണ് ഇവയ്ക്കുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചുണ്ടും കാലുകളും പക്ഷികൾക്ക് ആഹാര സമ്പാദനത്തിന് എങ്ങനെ സഹായകമാകുന്നു? ഹൗ ബീക്സ് ആൻഡ് ലെഗ്സ് ഹെൽപ്പ് ബേർഡ്സ് ഇൻ ഗ്യാദറിംഗ് ഫുഡ്? നമുക്ക് നോക്കാം. താറാവിൻ്റെ പരന്ന കൊക്കിൻ്റെ വശങ്ങൾ അരിപ്പ പോലെയാണ്. അതിനാൽ വെള്ളത്തിൽ നിന്ന് ആഹാരം സമ്പാദിക്കുമ്പോൾ ഉള്ളിൽ കിടക്കുന്ന വെള്ളം അതിൻ്റെ വശങ്ങളിലൂടെ പുറത്ത് കളയാം. ദ ഫ്ലാറ്റ് ബീക്സ് ഓഫ് ഡക്സ് ഹാവ് സീവ്സ് ഓൺ ബോത്ത് ദ മാർജിൻസ്. എന്തുണ്ട്? അരിപ്പ പോലെയാണ് അത് പ്രവർത്തിക്കുന്നത്. വൈൽ ഇറ്റ് ക്യാച്ചസ് പ്രേ ഇൻ ദ വാട്ടർ, ദ വാട്ടർ ദാറ്റ് എൻറ്റേഴ്സ് ക്യാൻ ബി എക്സ്പെൽഡ് ത്രൂ ഇറ്റ്സ് സൈഡ്സ്. പിന്നെ അതിൻ്റെ കാലുകളുടെ പ്രത്യേകത എന്താണ്? ചർമ്മബന്ധിതമായ കാലുകൾ വെള്ളത്തിൽ നീന്താൻ സഹായിക്കുന്നു. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ചാപ്റ്റർ പഠിച്ചതാണ്. വെബ്ഡ് ഫീറ്റ്. ദ വെബ്ഡ് ഫീറ്റ് ഓഫ് ഡക്ക് ഹെൽപ്പ് ദം സ്വിം ഇൻ വാട്ടർ. Their claws are joined with the skin, that is called a webbed feet. Next one, കഴുകൻ്റെയും പരുന്തിൻ്റെയും വളഞ്ഞ കൊക്കുകൾ ഇരയെ കൊത്തിക്കൊണ്ട് പറക്കാൻ സഹായിക്കുന്നു. അവയുടെ ശക്തമായ പാദങ്ങളിലെ നീണ്ടു വളഞ്ഞ നഖങ്ങളിൽ ഇരയെ കോർത്തെടുത്ത് പറക്കാൻ സഹായിക്കും. ദ കേർവ്ഡ് ബീക്സ് ഓഫ് വൾച്ചർ ആൻഡ് കൈറ്റ് ഹെൽപ്പ് ദം ടു ക്യാച്ച് ദ പ്രേ ആൻഡ് ഫ്ലൈ അവേ ക്വിക്ക്ലി. Vulture and kite have strong feet, long and curved claws that allow them to fly away, holding the prey to far off places. നീണ്ട കാലുകൾ ഉള്ളതിനാൽ കൊക്കിന് വെള്ളത്തിൽ ഇറങ്ങി നിന്ന് നീളമുള്ള കൊക്ക് ഉപയോഗിച്ച് ഇരയെ പിടിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. The long legs of the crane help it to step into the water
and catch its prey by using its long beak. By this chapter you learned there is a huge decrease in the number of birds during these days. പക്ഷികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഇറ്റ്സ് അവർ ഡ്യൂട്ടി ടു പ്രൊട്ടക്ട് ബേർഡ്സ്. ഹൗ ക്യാൻ വി ഡു ദാറ്റ്? വിനോദത്തിനായിട്ട്, ജസ്റ്റ് ഫോർ എൻ്റർടൈൻമെൻറ്റ്, പക്ഷികളെ വേട്ടയാടുന്നത് ഒഴിവാക്കുക. വി ഷുഡ് സ്റ്റോപ്പ് ഹണ്ടിങ് ദ ബേർഡ്സ് ഫോർ ഫൺ. വനനശീകരണം അവസാനിപ്പിക്കുക. വി ഷുഡ് സ്റ്റോപ്പ് ഡീഫോറസ്റ്റേഷൻ. മലിനീകരണം നിയന്ത്രിക്കുക. വി ഷുഡ് കൺട്രോൾ പൊല്യൂഷൻ. പക്ഷികൾക്ക് നമ്മെപ്പോലെ ഈ ഭൂമിയിൽ വസിക്കാൻ തുല്യ അവകാശമുണ്ടെന്ന മനോഭാവം വളർത്തിയെടുക്കുക. ഓക്കെ, വി ഷുഡ് കൾട്ടിവേറ്റ് ആൻ ആറ്റിറ്റ്യൂഡ് ഇൻ അവർ സെൽവ്സ് ദാറ്റ് ദ ബേർഡ്സ് ഹാവ് ദ റൈറ്റ് ടു ലീവ് ഇൻ ദിസ് എർത്ത് ജസ്റ്റ് ആസ് വി ഡു. വി ഷുഡ് പ്രൊവൈഡ് ആൻ അറ്റ്മോസ്ഫിയർ വെയർ ബേർഡ്സ് ക്യാൻ ലീവ് വിത്തൗട്ട് ഫിയർ. പക്ഷികൾക്ക് ഭയമില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം ആരൊരുക്കി കൊടുക്കണം? നമ്മൾ ഒരുക്കി കൊടുക്കണം. ബേർഡ് സാങ്ച്വറിയുടെയൊക്കെ ഒരു പരിധി വരെയുള്ള ലക്ഷ്യം ഇതാണ്. ദർ ഇസ് എ ബോക്സ് ഇൻ ദ ടെക്സ്റ്റ് ബുക്ക്. അങ്ങാടിക്കുരുവി, അല്ലേ, ഹൗസ് സ്പാരോസ്. അങ്ങാടിക്കുരുവികളുടെ എണ്ണത്തിൽ കുറവ് വരാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? വാട്ട് ആർ ദ റീസൺസ് ഫോർ ദ ഡിക്രീസിങ് നമ്പർ ഓഫ് ഹൗസ് സ്പാരോസ്? ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചെറിയ ബോക്സ് ഉണ്ട്, അതിനകത്ത് പറയുന്നുണ്ട് നെസ്റ്റ് ഫോർ എ ബേർഡ് സ്കീം, അല്ലേ, ഒരു പക്ഷിക്കൊരു കൂട് എന്നൊരു പദ്ധതി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇറക്കിയതാണ്. അത് ആ കാര്യം ഒന്ന് ഓർമ്മിച്ച് വെക്കുക. ഇനി എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ അങ്ങാടിക്കുരുവികളുടെ എണ്ണം കുറയാൻ കാരണമായത്? ഓട് മേൽക്കൂരകൾ മാറി കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വന്നതിനാൽ ഇവയ്ക്ക് കൂടൊരുക്കാൻ സ്ഥലം ലഭിക്കാതെയായി. നമ്മൾ നേരത്തെ പറഞ്ഞു ഹൗസ് സ്പാരോ അവരെവിടെയാണ് കൂട് വെക്കുന്നത്? ഇങ്ങനെ വീടുകളിൽ, അല്ലെ, ഓട് മേൽക്കൂരയിലൊക്കെയാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വന്നതോടുകൂടി അതിന് കൂട് വെക്കാൻ സ്ഥലമില്ലാണ്ടായി. കോൺക്രീറ്റ് ബിൽഡിങ്സ് ആസ് ഇറ്റ് റിപ്ലേസ്ഡ് thatched roofs have reduced resting place for sparrows. അതിന് കൂടൊരുക്കാനുള്ള സ്ഥലം ലഭിക്കാതെയായി. പിന്നെ ആധുനിക ഭക്ഷ്യ സംസ്കരണ രീതികൾ നിലവിൽ വന്നതിനാൽ ധാന്യങ്ങൾ ചോർന്ന് ലഭിക്കാതായി. ഒബ്റ്റൈനിങ് ഫുഡ് ഗ്രെയിൻസ് ബിക്കം മീഗർ വിത്ത് ദ അഡ്വെൻറ്റ് ഓഫ് മോഡേൺ പ്രോസസ്സിംഗ് മെത്തേഡ്സ്. അതിന് ഒരു രീതിയിലും ധാന്യങ്ങൾ കിട്ടാത്ത അവസ്ഥയുണ്ടായി. ഇതും അങ്ങാടിക്കുരുവികളുടെ എണ്ണത്തിൽ കുറവ് വന്നതിന് ഒരു കാരണമാണ്. നെക്സ്റ്റ് വൺ, ഭക്ഷ്യവസ്തുക്കൾ കേടാകാതിരിക്കാനും നിറം നൽകാനും മറ്റുമായി ചേർക്കുന്ന അന്യവസ്തുക്കൾ ഇവയുടെ നാശത്തിന് കാരണമായി. ദ കെമിക്കൽസ് യൂസ്ഡ് ഫോർ പ്രിവെൻറ്റിംഗ് സ്പോയിലേജ് ആൻഡ് കളറിംഗ് ഓഫ് ഫുഡ് എൻഡേഞ്ചേർഡ് ദ ബേർഡ്സ്. ഓക്കെ, പരിസ്ഥിതി മലിനീകരണം അങ്ങാടിക്കുരുവികളുടെ വംശവർദ്ധനവിനെ ദോഷകരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. എൻവിറോൺമെൻറ്റ് പൊല്യൂഷൻ adversely affected the breeding of house sparrows. So these are the reasons for the decrease in number of house sparrows these days. Moving on to the next question. Why do we rear birds in our homes? എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നാം വീടുകളിൽ പക്ഷികളെ വളർത്തുന്നത്? എന്തിനൊക്കെയാണ്? അലങ്കാരത്തിന്, ഫോർ ഫാൻസി; മുട്ടയ്ക്ക്, ഫോർ എഗ്സ്; മാംസത്തിന്, ഫോർ ഫ്ലഷ്; വരുമാനത്തിന്, ഫോർ ഇൻകം; വളത്തിന്, ഫോർ ഫെർട്ടിലൈസേഴ്സ്, കോഴിവളമൊക്കെ ഉണ്ട്, അല്ലേ; വിനോദത്തിന്, ഫോർ എൻ്റർടൈൻമെൻറ്റ്. ടെക്സ്റ്റ് ബുക്കിലുള്ള മറ്റൊരു ആക്ടിവിറ്റിയാണിത്, ബേർഡ് ഒബ്സർവേഷൻ ചാർട്ട്. ഓക്കെ, നെയിം ഓഫ് ദ ബേർഡ്, പാരറ്റ്, നിങ്ങൾ ബേർഡിനെ കണ്ട ഡേറ്റ്, ടൈം, പ്ലേസ് വെയർ ഇറ്റ് ഈസ് സീൻ ഓൺ ദ ഗുവാവ ട്രീ, പെക്യുലാരിറ്റീസ് ഓഫ് ദ ബീക്ക്, പെക്യുലാരിറ്റീസ് ഓഫ് ദ ലെഗ്, കളർ, ടെയിൽ, ഫുഡ്, മോഡ് ഓഫ് ട്രാവൽ, വോയിസ് എല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതണം. ദിസ് ഈസ് ജസ്റ്റ് ആൻ എക്സാമ്പിൾ. ബേർഡ് ഒബ്സർവേഷൻ ചാർട്ട് ഓഫ് പാരറ്റ്. സോ പെക്യുലാരിറ്റീസ് ഓഫ് ഇറ്റ്സ് ബീക്ക്. അപ്പർ പാർട്ട് ഓഫ് ദ ബീക്ക് ഈസ് റെഡ് ഇൻ കളർ, ലോവർ പാർട്ട് ഈസ് ബ്ലാക്ക്. ഇനി അതിൻ്റെ ലെഗ്സിനെ കുറിച്ച് പറയുവാണെങ്കിൽ, പാരറ്റ് ഹാസ് 4 claws in each legs, 2 forwards and 2 backwards. ഇനി കളർ, green in color. Tail, it has a long tail with a length of about 40 centimeters. Its upper part is blue, lower part is yellow. ഇനി എന്താണ് പാരറ്റിൻ്റെ ഫുഡ്? സീരിയൽസ്, ഫ്രൂട്ട്സ്, സീഡ്സ്, ധാന്യങ്ങൾ, പഴങ്ങൾ, വിത്തുകൾ. ഇനി മോഡ് ഓഫ് ട്രാവൽ, ഹൗ ഡസ് ദി ട്രാവൽ? ദേ മൂവ് ഇൻ ഫ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടമായിട്ടാണ് ഇവ പോകുന്നത്. ആൻഡ് ലീവ് ഇൻ കമ്മ്യൂണിറ്റീസ്, ഗ്രൂപ്പായിട്ടാണ് ഇവ ജീവിക്കുന്നതും. ഇനി അതിൻ്റെ വോയിസ് എങ്ങനെയാണ്? ഇറ്റ്സ് വെരി സ്വീറ്റ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ബേർഡ് ഒബ്സർവേഷൻ ചാർട്ട് തയ്യാറാക്കുന്നത്. നിങ്ങൾ കാണുന്ന എല്ലാ പക്ഷികളെയും ഇതുപോലെ ഒരു പേജിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഓക്കെ, ഇറ്റ്സ് ആൻ ആക്ടിവിറ്റി. ദ സെയിം തിങ് ഈസ് ഗിവൺ ഇൻ മലയാളം ഓൾസോ. കൊക്ക്, കാൽ, നിറം,
വാൽ, ആഹാരം, സഞ്ചാരം, ശബ്ദം ഇവയെക്കുറിച്ചുള്ള പ്രത്യേകതകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരു പക്ഷി നിരീക്ഷണ ചാർട്ടിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിലെ ആദ്യത്തെ ബേർഡ് സാങ്ച്വറി ഏതാണെന്ന് പറഞ്ഞല്ലേ, തട്ടേക്കാട് പക്ഷി സങ്കേതം. അങ്ങനെ ഒരുപാട് പക്ഷി സങ്കേതങ്ങൾ ഇപ്പോൾ നിലവിൽ കേരളത്തിലുണ്ട്. അപ്പോൾ അവയിൽ ചിലത് നമുക്ക് പരിചയപ്പെടാം. ബേർഡ് സാങ്ച്വറീസ്: കുമരകം, ഇറ്റ്സ് ഇൻ കോട്ടയം ഡിസ്ട്രിക്റ്റ്. തട്ടേക്കാട് ഇൻ എറണാകുളം ഡിസ്ട്രിക്റ്റ്. മംഗളവനം ഈസ് ഓൾസോ ഇൻ എറണാകുളം ഡിസ്ട്രിക്റ്റ്. കടലുണ്ടി ബേർഡ് സാങ്ച്വറി ഇൻ മലപ്പുറം ഡിസ്ട്രിക്റ്റ്. പക്ഷിപാതാളം വയനാട്. അരിപ്പ ബേർഡ് സാങ്ച്വറി ഈസ് ഇൻ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റ്. ചൂലന്നൂർ പാലക്കാട് ഡിസ്ട്രിക്റ്റ്. പാതിരാമണൽ ആലപ്പുഴ ഡിസ്ട്രിക്റ്റ്. ദീസ് ആർ ദ മെയിൻ ഇമ്പോർട്ടൻറ്റ് ബേർഡ് സാങ്ച്വറീസ് ഇൻ കേരള. സോ ദിസ് ഈസ് ദ എൻഡ് ഓഫ് ദിസ് വീഡിയോ. ഈ ഒരൊറ്റ വീഡിയോയിൽ മുഴുവൻ ചാപ്റ്ററും അതിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും യൂണിറ്റ് ടെസ്റ്റ് അടക്കം ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എൻ്റർ ചെയ്യുക. Okay, thank you for watching.